ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മുടെ ആശാനും ശിഷ്യന്മാരെല്ലാവരും കൂടിയും ഇവിടെ ഒരു ഇന്നോവ 1,50,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. അതിലൊരു ജിൽ ജിൽ എന്നുള്ളൊരു സൗണ്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു സൗണ്ട് എന്തിൻ്റെയാണെന്നാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൈനലി പല കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം ഇവർ ടൈമിംഗ് കേസ് കഴിച്ചതിന് ശേഷം ഇതിനകത്ത് ഇവർക്ക് കംപ്ലയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇവർ ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ്, അതിൻ്റെ ടെൻഷനർ ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് മാറുന്നുണ്ട്. മാറാൻ കാരണം വേറൊന്നുമല്ല, ഇതിനകത്ത് കസ്റ്റമർ കൺസേൺ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നൊരു സൗണ്ടായിരുന്നു. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു സൗണ്ട് കണ്ടിന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ടെൻഷനർ പുള്ളിയുടെ ഒരു സൗണ്ടായിരുന്നു. ടെൻഷനർ പുള്ളി കംപ്ലയിൻ്റ് ആയിട്ട് അതിൽ പ്ലേ കൂടിയിട്ടാണ് ഈ ഒരു ഇഷ്യൂ വന്നത്. അതേപോലെ ചൂടായിട്ട് ഇത് സംഭവം സീസ് ആകുന്നുണ്ട്. ബെൽറ്റിൻ്റെ പീസുകൾ കറുത്ത ഡോട്ടായിട്ട് പറ്റിയിരിക്കുന്നത് കാണാം. ബെൽറ്റിലും ഒരഞ്ഞ പാടുകളുണ്ട്. അപ്പോൾ അധികം കാലം ഇതിങ്ങനെ ഓടിയിരുന്നെങ്കിൽ ചിലപ്പം വലിയൊരു ഡാമേജ് വന്നിരുന്നേനെ. എന്തായാലും സേഫായിട്ട് ഇതിൻ്റെ ഫുൾ ടൈമിംഗ് കിറ്റ് റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞു.